ഇദ്ദേഹത്തിനെതിരെയുള്ള ഈ യഥാർത്ഥ ആരോപണം എന്താണ്? അതായത് ഡ്രഡ്ജിങ് നടത്താനുള്ള ഡ്രഡ്ജർ വാങ്ങിച്ച ഇടപാടിലല്ലേ അദ്ദേഹത്തിനോടുള്ള? ഇദ്ദേഹം, ഞാൻ നേരത്തെ പറഞ്ഞു വന്നതുപോലെ, ഇദ്ദേഹം ഇത് വളവട്ടണം പഞ്ചായത്തിനെ ഏൽപ്പിച്ചു. ഞങ്ങളത് ചോദ്യം ചെയ്തതോടുകൂടി ഇദ്ദേഹത്തിന് ഞങ്ങളെ കണ്ണിലെ കരടാകാൻ കാരണം ഈ പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ചെറുതും വലുതുമായ നേതാക്കന്മാർ മനസ്സിലാക്കുന്നു. പർച്ചേസിംഗ് ആണ്, കോടിക്കണക്കിന് രൂപയുടെ സാധനം പർച്ചേസ് ചെയ്യാണ്. ആ പർച്ചേസിങ്ങിലൂടെ ആരാ പർച്ചേസ് ചെയ്യുന്നത്? ഇതെല്ലാം ഡിപ്പാർട്ട്മെന്റ് പോർട്ട് ഡയറക്ടറാണ് അതിൻ്റെ മുൻകൈ എടുക്കുന്നത്. ഡ്രഡ്ജർ ചെയ്തത് അദ്ദേഹമാണ്. അതുപോലെ ക്രെയിനുകൾ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇതെല്ലാം വാങ്ങിച്ച് പഞ്ചായത്തിന് കൊടുക്കും. അല്ല, പഞ്ചായത്തിനല്ല, അത് അന്ന് പഞ്ചായത്തിന് കൊടുത്തില്ലല്ലോ. ഈ ജേക്കബ് തോമസ് പോർട്ട് ഡയറക്ടറായിട്ട് മേടിക്കാൻ ചെയ്യാൻ വേണ്ടി ഉള്ള സമയത്ത് ചെയ്തതാണ്. അദ്ദേഹം മാറിയതിന് ശേഷം വിജിലൻസിൽ വന്നപ്പോഴാണ് പഞ്ചായത്തിന് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഈ സാധന സാമഗ്രികൾ എന്തിനാ വാങ്ങിക്കുന്ന? പോർട്ട് വാങ്ങിക്കുന്നതിനാ? പോർട്ട് നേരിട്ട് ഇത് നടത്താൻ വേണ്ടി? അതെ, ഡ്രഡ്ജർ എന്ന് പറഞ്ഞാൽ ആഴം കൂട്ടണമല്ലോ. ആഴം കൂട്ടി കപ്പൽ വരുന്നതിന് ആഴം കൂട്ടാൻ വേണ്ടിയാണ്. അത് അവർ നേരിട്ട് നടത്താൻ വേണ്ടിയാ? അതെ, നേരിട്ട് നടത്താൻ വേണ്ടിയാ. സാധാരണ രീതിയിൽ ഇവരിന് വ്യത്യസ്തങ്ങളായ മെരിടൈം ബോർഡ് അത് അങ്ങനെ പറയുന്ന രണ്ട് മൂന്ന് സ്ഥാപനങ്ങൾ ഇവർക്കുണ്ട്. അപ്പോൾ അവിടെ നടക്കും. ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും വലിയൊരു അഴിമതി എന്ന് പറയുന്നത്, ഈ വർഷാവർഷം ഈ ആഴം കൂട്ടലിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ഗവൺമെൻറ് നീക്കി വെക്കും. അപ്പോൾ നീക്കി വെക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിന്ധു രാജ എന്ന് പറഞ്ഞൊരു കപ്പൽ എറണാകുളത്ത് നിന്ന് അങ്ങോട്ട് വരും. ഇത് വാരുന്നു എന്നാണ് ജനം ധരിക്കുന്നത്. ഈ വാരിയ കരക്കൊന്നിടാൻ പാടില്ല, ഇത് കടലിൽ തന്നെ നിക്ഷേപിക്കണം. അപ്പോൾ ഇതിൻ്റെ സർവേ നടത്തുന്നത് ഹൈഡ്രോഗ്രാഫിക് സർവേ വിങ്ങാണ്. ഇവർ വന്നാൽ ഇതിപ്പോൾ ഇത്ര മീറ്റർ ആഴമുണ്ട് എന്ന് സർട്ടിഫിക്കറ്റ് ചെയ്യും. അപ്പോൾ പിന്നീട് ഇത് പിന്നെ അവരെന്താ ചെയ്യുന്നത്, 5 മീറ്റർ ഇത് ആഴം കൂടിയിട്ടുണ്ട്, ആ സർട്ടിഫിക്കറ്റും കൊടുക്കുന്ന ഇവരാണ്. ഫലത്തിൽ ഇതൊന്നും നടക്കുന്നില്ല. അപ്പോൾ അത് തന്നെ ഒരു അഴിമതിയാണ്, വലിയ അഴിമതിയാണ്. കാരണം ഇതെങ്ങനെ പിന്നെ ഈ 2 കോടി രൂപ ചെലവഴിച്ച് ഇതിൻ്റെ പ്രവൃത്തി നടത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനും അതിബോധ്യപ്പെടുത്താനും അത് അടയാളപ്പെടുത്താനുള്ളൊരു സംവിധാനമില്ല. ഈ ഹൈഡ്രോഗ്രാഫിക് സർവേ വന്ന് ഇതിൻ്റെ അകത്ത് ഇപ്പം ഇത്ര മണ്ണ് ഉയരം കൂടിയിട്ടുണ്ട്, പിന്നീട് അത് ഇത്ര അടി കുറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും ചെയ്യുന്ന ഇവരാണ്. ഇവർ ചെയ്യുന്ന സത്യസന്ധമായ കാര്യമാണോ എന്ന് പരിശോധിക്കാൻ ഒരു സംവിധാനവുമില്ല. അപ്പോൾ ഈ മേഖലയിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ ഇത് നിന്ന് പോകുന്നതിന് ഇപ്പോഴും തടസ്സമാണ്. ഒരു ഉദാഹരണം പറയാം. അവിടെ ആഴം കൂട്ടുന്നതിന് വേണ്ടി ഈ കഴിഞ്ഞ മെരിടൈം ബോർഡിൻ്റെ ചെയർമാനായിരുന്ന വി ജെ മാത്യു, അദ്ദേഹം അവിടെ MLA ആലോചിച്ച് റിവേഴ്സ് ഡ്രഡ്ജിങ് എന്ന് പറയും. ഈ ആഴം കൂട്ടിക്കഴിഞ്ഞാൽ ഈ സാധനം എടുക്കുക, ഈ സാധനം ഇവർ വിറ്റുകൊടുക, സർക്കാരിന് ഒരു പൈസേൻ്റെ ചിലവുമില്ല. ഇപ്പോൾ 6 മീറ്റർ ആഴം കൂട്ടിയാൽ ആ 6 മീറ്റർ കൂട്ടുന്നിടക്ക് കപ്പൽ വരാൻ സാധിക്കും. ആ കപ്പൽ വരാൻ സാധിക്കുന്ന ഈ 6 മീറ്റർ കൂട്ടണമെങ്കിൽ സർക്കാർ നേരിട്ടാണ് നടത്തുന്നതെങ്കിൽ ഏകദേശം ഒരു 10-20 കോടി രൂപ വേണം ചിലവ്. ഇത് ഒരു റിവേഴ്സ് ഡ്രഡ്ജിങ് എന്ന് പറഞ്ഞ് ഈ എടുക്കുന്ന മെറ്റീരിയൽസ് എടുക്കുന്ന ഡ്രഡ്ജ് ഈ ആഴം കൂട്ടുന്ന കരാറുകാരന് കൊടുക്കുക, അവൻ അതേ വേണ്ടു, അവൻ അത് ഫ്രീ ആയിട്ട് എടുക്കും, ഫ്രീ ആയിട്ട് എടുക്കും, അവൻ വിൽക്കും, വിൽക്കും ഇവിടെ ആഴവും കൂടി. അപ്പോൾ എന്തായി? ആർക്കും സർക്കാരിന് ഒരു ചെലവില്ല. ഇവന് കരാറുകാർ എടുത്ത കരാറുകാരന് അവന് അതിനുള്ള ചെലവിനുള്ള പൈസയും കിട്ടും, അവന് സുഭിക്ഷം. പക്ഷേ ഇതെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഇത് അവിടെ നിന്നൊക്കെ പാസ്സായി, ഇത് പോർട്ട് വകുപ്പിൻ്റെ ഗവൺമെൻറ്റിലെത്തിയപ്പോൾ ഇത് ഫീസറിൽ വെച്ചു. ഫീസർ വെച്ച സമയത്ത് ഞാൻ ചോദിച്ചു, ഈ മേൽ എന്ത്? ജേക്കബ് തോമസ് ആണ്. അല്ല, അന്ന് ജേക്കബ് തോമസ് അല്ല. അല്ല അല്ല, ഇതിപ്പോ അടുത്തായിട്ട് ഈ പോർട്ട് വകുപ്പിന്റെ അകത്ത് നടക്കുന്ന അഴിമതികളെ സംബന്ധിച്ച് ഞാനൊന്ന് പൊതുജനത്തെ അറിയിക്കാൻ ഇത് ഉപകാരപ്രദമാകുമെങ്കിൽ ആകട്ടെ എന്ന് കരുതി പറയാം. പിന്നീട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇത് നടത്തുന്നില്ല, എന്തുകൊണ്ടാണ് ഇത് ചെയ്യാത്തത്? അപ്പൊ പറഞ്ഞു, അത് ഞങ്ങൾ പൊന്നാനി മോഡലിൽ അവിടെ അഴീക്കല്ല ഒരു പ്ലാന്റ് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. ഇനി രണ്ടും സ്ഥാപിക്കുന്നില്ല. റിവേഴ്സ് ഡ്രഡ്ജിങ്ങിലോട്ട് ഈ ആഴം കൂട്ടണം, കപ്പൽ വരും, വർഷാവർഷം വന്നിട്ട് പ്രഖ്യാപനം നടത്തും, അടുത്ത കൊല്ലം കപ്പൽ വരുന്നു, 2 കപ്പൽ വരും, പിന്നെയാണ് നോക്കും, പിന്നെ ആ ഭാഗത്ത് കപ്പലുണ്ടാവില്ല. റിവേഴ്സ് ഡ്രഡ്ജിങ്ങും ഇല്ല, പൊന്നാനി മോഡലിലുള്ള പ്ലാന്റും ഇല്ല. പൊന്നാനി മോഡൽ പ്ലാന്റ് വന്നാൽ എന്ത് കിട്ടും? 1000 കണക്കിന് ആളുകൾക്ക് തൊഴിൽ കിട്ടും, അതോടൊപ്പം തന്നെ സർക്കാരിന് വരുമാനവും കിട്ടും, നല്ല രീതിയിലുള്ള ഉപ്പില്ലാതെ പൂഴി ജനങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇപ്പോൾ കേരളത്തിൽ ഒരു തരത്തിൽ ഈ പൂഴി തന്നെ വിറ്റ ഈ സർക്കാരിൻ്റെ എല്ലാ വിധത്തിലുള്ള കോടികൾ കിട്ടും, എല്ലാ പ്രശ്നം. അത് കൃത്യമായ ഒരു
റിപ്പോർട്ട് തയ്യാറാക്കി ഗവൺമെന്റ് വേണമെങ്കിൽ അത് നടപ്പാക്കാനേ ഉള്ളൂ. പക്ഷേ അതവർ ചെയ്യുന്നില്ല. വലിയ പ്രയാസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മൾ എല്ലാം മലയും ഇടിഞ്ഞു പോവുകയാണ്, കരിങ്കൽ കോറികൾ. അപ്പോൾ ഈ സുപ്രീം കോടതി ഇന്നലെ ഇദ്ദേഹത്തിന് എതിരായിട്ടുള്ള ഈ കേസ് അന്വേഷണം നടത്താമെന്നും പറഞ്ഞ് തുടർ അന്വേഷണം നടത്താമെന്നും പറഞ്ഞാണ് വിധി വന്നിരിക്കുന്നത്, സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തെ യഥാർത്ഥത്തിൽ ഇദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് ജനത്തിനറിയാം, ജനത്തിനും അറിയാം, അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് മൊത്തം അറിയാം. ഇയാൾ കുറ്റക്കാരനാണ് എന്ന് ഞാൻ സമാഹരിച്ച രേഖകളിലൂടെ എനിക്ക് ബോധ്യപ്പെട്ടപ്പോഴാണ് ഞാനിത് ഗവൺമെൻറ്റിലും വിജിലൻസിലും അതുപോലെ തന്നെ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിലും ഒക്കെ കൊടുത്തത്. കൊടുത്തതിന് ശേഷം വിജിലൻസിൻ്റെ രേഖകളൊക്കെ ഇദ്ദേഹം കേസില്ലാന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കാൻ ഇദ്ദേഹത്തിൻ്റെ അധികാരം ഉപയോഗിച്ച് ഇദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഓ, ഇദ്ദേഹം അതിൻ്റെ ഡയറക്ടറായിട്ട് ഇരിക്കുമ്പോൾ തന്നെയല്ലേ വിജയ ഇതിൽ നിന്ന് പോർട്ടിൽ നിന്ന് വന്നത് നേരെ എനിക്കൊന്ന് വിജിലൻസിലാണ് വന്നതെന്ന് തോന്നുന്നു അല്ലേ? അതെ അതെ, പോർട്ടിൽ നിന്ന് നേരെ അയാൾ ലോകായുക്തയിൽ പോയി, ലോകായുക്തയിൽ നിന്ന് നേരെ വിജിലൻസ്. അപ്പോൾ വിജിലൻസിൽ വന്നപ്പോൾ സ്വന്തം കേസുകളൊക്കെ ഒക്കെ അയാൾ ഒഴിവാക്കി. അങ്ങനെ മുമ്പും അയാൾക്കെതിരായിട്ടുള്ള രണ്ട് മൂന്ന് അഴിമതി കേസുണ്ട്, അതൊക്കെ ഒഴിവാക്കിയെടുത്തിട്ടുണ്ട്. ഇദ്ദേഹം ഈ പർച്ചേസ് നടത്തിയ കാര്യങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നടക്കുന്ന അഴിമതികളും ഒക്കെ തന്നെ ഇത് ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി. ഞങ്ങൾ വിവരാവകാശ രേഖ വെച്ച് ഇതെല്ലാം ശേഖരിച്ചിട്ടാണ് ഞങ്ങൾ ഈ പരാതി കൊടുക്കുന്നത്. ഈ പരാതി വളരെ സത്യസന്ധമായി അന്വേഷിച്ചത് നമ്മുടെ ഫിനാൻസ് സെക്രട്ടറി ആയ അബ്രഹാം സാറാണ്. ഓ, കെ എം അബ്രഹാം. അബ്രഹാം സാർ ഇത് അന്വേഷിച്ച് ഇതൊരു ബുക്കാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുള്ള ഇടപാടുകളിലുള്ള ക്രമക്കേടുകൾ എന്തെല്ലാം എന്ന് അക്കമിട്ട് അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. പക്ഷെ അത് പുറത്ത് വന്നിട്ടില്ലല്ലോ ഇദ്ദേഹം. വലിയ ഇല്ല, ഞാൻ വിവരാവകാശ പ്രകാരം രേഖ എടുത്തു, എടുത്തിട്ടുണ്ട്. ഞാനത് ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്. ആ ഹൈക്കോടതിയിൻ്റെ കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടതായ ഒക്കെ വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും പൊതുജനത്തിന്, കേരളത്തിലെ മലയാളി സമൂഹത്തിന്, ആ സമൂഹത്തിൻ്റെ മുന്നിൽ ജേക്കബ് തോമസ് ഒരു വലിയൊരു പ്രതിച്ഛായ കെട്ടിപ്പടുത്തിട്ടുണ്ട്. അദ്ദേഹം അഴിമതി രഹിതനാണ്, അദ്ദേഹം അപ്പോൾ ഈ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ച ഒരു കേസൊക്കെ ഇദ്ദേഹത്തിൻ്റെ പേരിൽ വന്നപ്പോൾ ജനം പലരും ചോദിച്ചു, സംശയം ചോദിച്ചു, ഇദ്ദേഹമാണോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം യഥാർത്ഥത്തിൽ ഇദ്ദേഹം വലിയൊരു അഴിമതിക്കാരനാണെന്നാണ് തെളിഞ്ഞു വരുന്നത് പല രേഖകളിലൂടെ അടിസ്ഥാനത്തിൽ. ഓരോ ഘട്ടങ്ങളിലും ഇദ്ദേഹത്തിൻ്റെ വിവരങ്ങൾ ശേഖരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഇദ്ദേഹം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അകത്ത് ഒരു സർക്കുലർ പുറപ്പെടുവിച്ചു. സത്യൻ നരവൂരും സത്യൻ നരവൂരിൻ്റെ ഭാര്യയും എന്തെല്ലാം വിവരങ്ങൾ ഓരോ ഓഫീസിൽ നിന്നും പോർട്ടിൻ്റെ കീഴിൽ നിന്ന് ശേഖരിച്ചിട്ടുണ്ട് എന്ന് എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞു. ആ കടലാസൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എത്രമാത്രം അയാൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ വിവരം ശേഖരിക്കുന്നതിൽ ആശങ്കപ്പെടുന്നുണ്ട് എന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലായിക്കൂടെ? അപ്പോൾ ഈ വിരോധമൊക്കെ വെച്ചിട്ടാണ് ഇയാൾ വിജിലൻസ് ഡയറക്ടറായി വന്നപ്പോൾ എൻ്റെ പേരിൽ കേസെടുത്തത്. എൻ്റെ പേരിൽ കേസെടുത്തു, എന്നെ 3-4 ദിവസം ജയിലിൽ വിട്ടു. ഓ, ജയിലിട്ടു? എന്ത് പറഞ്ഞ് കേസെടുത്തു? ഞാൻ സൊസൈറ്റിയിൽ ക്രമക്കേട് നടത്തി, കോടിക്കണക്കിന് രൂപ അടിച്ചു മാറ്റി, ഇവൻ മണൽ മാഫിയാണ്, മണൽ മാഫിയൻ്റെ തലവനാണെന്നൊക്കെ പറഞ്ഞ് എന്നെ ചിത്രീകരിക്കാൻ ഇദ്ദേഹത്തിനെതിരെ ഞാൻ കൊണ്ടുവന്ന അഴിമതി. ഞാൻ ഈ കേസൊക്കെ എടുത്തപ്പോൾ പിന്നെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞു കേട്ട അഴിമതികളൊക്കെ ശരിയാണോ എന്നുള്ള പരിശോധനയിലായി എൻ്റെ. അന്നേരമാണ് എനിക്ക് തമിഴ്നാട്ടിൽ 100 ഏക്കർ ഭൂമി എടുത്തതിൻ്റെ വിവരം കിട്ടുന്നത്. ഭാര്യയുടെ പേരിൽ ഇദ്ദേഹത്തിൻ്റെ പേരിൽ. അതുപോലെ 151 ഏക്കർ സ്ഥലം കൊടകിൽ, കർണാടകയിൽ. സ്റ്റേറ്റ് വിട്ടിട്ടാണ്, നമ്മുടെ കേരളത്തിലല്ല അദ്ദേഹം സമ്പാദിച്ചത്, കർണാടകത്തിലും തമിഴ്നാട്ടിലുമാണ്. അതെ അതെ. അപ്പൊ ഇത് ഞാൻ പല സ്ഥലത്തായി ഇതിൻ്റെ കംപ്ലൈൻറ്റുകളും ഇദ്ദേഹത്തിനെതിരെയുള്ള പരാതിയും കൊടുത്തപ്പോൾ എന്നെ ഒരു മോശക്കാരനാക്കി, എന്നെ സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു മണൽ മാഫിയൻ്റെ ആളാക്കി ചിത്രം. ഞാൻ സത്യത്തിൽ സർക്കാർ അനുവദിച്ച, സഹകരണ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ച ഒരു ഡ്രഡ്ജിങ്ങിന് മറ്റ് സഹകരണ സ്ഥാപനങ്ങളെ മാതിരി അതിൽ പങ്കെടുത്ത് എൻ്റെ സ്ഥാപനത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി, തൊഴിലാളികൾക്ക് ജോലി കൊടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളൊരു തെറ്റിൻ്റെ പേരിലാണ് എന്നെ മണൽ മാഫിയാക്കി മാറ്റിയത്. നമ്മുടെ കുടുംബത്തിൽ പോലും നമ്മളെ ആക്ഷേപിക്കുന്ന രീതിയിലാണ് സാർ. എന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ ഒരു ദുഃഖകരമായ കാര്യം ഞാനിപ്പോൾ ഷെയർ ചെയ്യാം. എൻ്റെ അമ്മ അന്ന് ബോധം കെട്ടുകൊള്ളു. എൻ്റെ അമ്മ ബോധം കെട്ടുവന്നു, പിന്നെ അമ്മ മാനസികമായി തകർന്നു. പിന്നെ അമ്മ 2 കൊല്ലത്തേക്ക് ആ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വന്നില്ല. 2 വർഷം കഴിഞ്ഞ് എൻ്റെ അമ്മ മരിച്ചു. എൻ്റെ അറസ്റ്റോടു കൂടിയാണ് ഈ സംഭവം ഉണ്ടായി. എൻ്റെ അമ്മേനെ തിരിച്ചു തരാൻ ആർക്കും സാധിക്കുമോ? അങ്ങനെ എത്ര കുടുംബങ്ങളെയാണ് ഇദ്ദേഹം ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി ആ കേസിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇദ്ദേഹം കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് കാണാം. ഉമ്മൻചാണ്ടി സാറ്, ബാബു സാറ്, കെ ബാബു, അതുപോലെ കെ എം മാണി സാറ്, അതുപോലെ പിന്നെ ഇ പി ജയരാജൻ, മേഴ്സിക്കുട്ടിയമ്മ, മുൻ
ചീഫ് സെക്രട്ടറിമാരായ ടോം ജോസ്, അബ്രഹാം സാർ, പോൾ ആൻ്റണി, എറണാകുളം ജില്ലാ കളക്ടറായ ഷെയ്ഖ് ഫരീദ്, മലബാർ സിമൻസിൻ്റെ പത്മകുമാർ, ഇവർ ഉൾപ്പെടെയുള്ള ആളുകളെ പേരിൽ ടോമിന്ദ ചങ്കേരി, ഡി ജി പി ആയ സെൻകുമാർ, ഡി ജി പി ആയ ശങ്കർ റെഡ്ഡി, ഇവർക്കൊക്കെ ഞാൻ കേസെടുത്തത് കൊണ്ടാണ് എൻ്റെ പേരിൽ എല്ലാ ആളുകളും ചേർന്ന് എന്നെ ഇതുപോലുള്ള അഴിമതി കേസിൽ കൊടുക്കുന്നതെന്നാണ് കോടതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയത്. ജേക്കബ് തോമസ് അദ്ദേഹം ഫയൽ ചെയ്ത സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ തരാം. ഇതൊക്കെ പക്ഷേ കോടതി ഈ തുടരന്വേഷണത്തിന് ഇതൊന്നും തന്നെ ഒരു തടസ്സമായി കണ്ടില്ല. അന്വേഷണം പ്രഖ്യാപിക്കേണ്ടേ? ബഹുമാനപ്പെട്ട കോടതിയിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായ യാതൊരു വിരോധവും ഒന്നുമില്ല. ഞാനൊരു സാധാരണക്കാരനാണ്, ഒരു സാധാരണ പൗരനാണ്. പക്ഷേ ഒരു അധികാരം ഉപയോഗിച്ച് എന്നെ വേട്ടയാടിയപ്പോൾ പല ആളുകളും ഇദ്ദേഹം വലിയ അഴിമതിക്കാരനാണെന്ന് പറഞ്ഞു നടന്നപ്പോൾ അത് ശരിയാണോ എന്ന് ഞാൻ പരിശോധിച്ചു. അതിൻ്റെ വിവരങ്ങൾ എടുത്തപ്പോഴാണ് ഈ ഞെട്ടിപ്പിക്കുന്ന 100 ഏക്കറും 151 ഏക്കറിൻ്റെ ഒക്കെ കഥകൾ വന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു സത്യം. ഈ കേസ് തുടരന്വേഷിക്കട്ടെ. 2 മാസത്തിനുള്ളിൽ അറിവ് ശരിയാണെങ്കിൽ 2 മാസത്തിനുള്ളിൽ ഇതിൻ്റെ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണമെന്നാണ് സർക്കാരിന് കൊടുത്തിരിക്കുന്ന ഉത്തരവ്. കോടതി ഇന്നലെ സുപ്രീംകോടതി ഇന്നലെ കൊടുത്ത ഉത്തരവ്, 2 മാസത്തിനുള്ളിൽ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കണമെന്ന്. അങ്ങനെ സർക്കാർ വിശദമായി തലനാരിഴ കീറി മുറിച്ച് അന്വേഷിച്ച് അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കട്ടെ. കോടതി എന്താണെന്ന് വെച്ച് തീരുമാനിക്കട്ടെ. പരിഭാവനമായ കോടതിയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുന്നു.